ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന 24 മണിക്കൂർ ഒരു ദിവസം എന്നത് ഭൂമിയുടെ ചരിത്രത്തിൽ എപ്പോഴും ഉണ്ടായിരുന്നില്ല. ഏകദേശം 140 കോടി വർഷങ്ങൾക്ക് മുൻപ് ഭൂമിയിലെ ഒരു ദിവസത്തിന് വെറും 18 മണിക്കൂർ മാത്രമായിരുന്നു ദൈർഘ്യം. ഇതിന് കാരണം മറ്റൊന്നുമല്ല, ചന്ദ്രനാണ്. ഭൂമിയും ചന്ദ്രനും തമ്മിലുള്ള ഗുരുത്വാകർഷണ ബലമാണ് ഇവിടെ പ്രധാന പങ്ക് വഹിക്കുന്നത്. ചന്ദ്രന്റെ ആകർഷണം ഭൂമിയിലെ സമുദ്രങ്ങളിൽ വേലിയേറ്റങ്ങൾ ഉണ്ടാക്കുന്നു. ഈ വേലിയേറ്റങ്ങൾ ഭൂമിയുടെ കറക്കത്തെ സാവധാനം മന്ദഗതിയിലാക്കുന്നു. ഈ പ്രതിഭാസത്തെയാണ് ടൈഡൽ ആക്സിലറേഷൻ എന്ന് വിളിക്കുന്നത്. ഒരു വർഷം ഏകദേശം 1.7 മില്ലി സെക്കൻഡ് എന്ന നിരക്കിലാണ് ഭൂമിക്ക് അതിൻ്റെ കറക്കത്തിൻ്റെ വേഗത നഷ്ടപ്പെടുന്നത്. അതുകൊണ്ടാണ് കോടിക്കണക്കിന് വർഷങ്ങളിലൂടെ ദിവസത്തിൻ്റെ ദൈർഘ്യം 18 മണിക്കൂറിൽ നിന്ന് 24 മണിക്കൂറിലേക്ക് ക്രമേണ വർദ്ധിച്ചത്.